ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ബിരിയാണി വെക്കാനാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് എങ്ങനെ വെക്കാൻ നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ഒരു പാത്രത്തിൽ ബിരിയാണി അരി എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കട്ടോ. അതിലെ ചളിയും പൊടിയും പോവുകയോളം നന്നായിട്ട് 2-3 പ്രാവശ്യം കഴുകട്ടോ. അപ്പോൾ നമ്മൾ ഈ കഴുകിയ ടൈമിൽ ഞാൻ നേരത്തെ അടുപ്പത്ത് കുടുക്കയിൽ ലേശം വെള്ളം വെച്ചിക്കാണ്ട് ചൂടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരി ഇടുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ കാട്ടിത്തരാം. അതിനെ ഇപ്പോൾ ഞാൻ കാട്ടിത്തരുന്നുണ്ട്. അപ്പോൾ നമ്മളിനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ഇടുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമായ മല്ലിയില നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് വേണമെങ്കിൽ ഇട്ടാൽ മതി, എൻ്റെ വീട്ടിലുണ്ടാവുകൊണ്ട് ഇപ്പോൾ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അരി വെന്ത് വരുന്ന നേരത്ത് നമ്മൾ ഡാൽഡയും നെയ്യും ഇട്ടുകാണ്ട് ഉള്ളി നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി ഒരു ചുവന്ന കളറാകുമ്പോൾ നമ്മൾ ഓഫാക്കണം കേട്ടോ. നമ്മളിന്നിപ്പോൾ ഇതിലേക്ക് ആവശ്യമായ മുന്തിരിയും അണ്ടിപ്പരിപ്പും ഇടണം. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ അണ്ടിപ്പരിപ്പ് ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ മുന്തിരി മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി നമ്മളുടെ ഉള്ളി ചുവന്ന് വരുമ്പോൾ നമുക്കിത് മേടിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഉള്ളിയൊക്കെ മാറ്റിക്കാണ്ട് നമുക്ക് ഒരു പാത്രത്തേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇതൊക്കെ ഞാനൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ബിരിയാണിയിലേക്ക് ആവശ്യമായ സാമഗ്രികൾ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ കറിവേപ്പിൻ്റെ ഇല, മല്ലിച്ചപ്പ്, ഉള്ളി ഇഞ്ചി അരച്ചത്, പിന്നെ പുതിനയില, പിന്നെ ഉള്ളി, പിന്നെ ബിരിയാണി മരുന്ന്, പിന്നെ തക്കാളി, പച്ചമുളക്, പിന്നെ കോഴിയും, പിന്നെ ഒരു പാക്ക് തൈര്. ഇതൊക്കെയാട്ടോ ആവശ്യമായ സാമഗ്രികൾ. അപ്പോൾ ഈ നേരത്തെ നമ്മളുടെ ചോറ് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ ചോറ്. ഇനി നമ്മൾ കോഴി വറുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു പാത്രം എടുത്തുകൊണ്ട് നമ്മൾ അതിലേക്ക് എണ്ണ പാരട്ടോ. അപ്പോൾ ഈ എണ്ണ ചൂടാവുന്ന ടൈമിൽ നമ്മൾ കോഴിയിലേക്ക് മഞ്ഞപ്പൊടിയും ഉപ്പും പിന്നെ ലേശം കാശ്മീരി പൗഡർ കൂടി നമുക്ക് ഇതിലേക്ക് ഇടട്ടോ. കാശ്മീരി പൗഡറിൻ്റെ ഓട്ട ചെറുതായിട്ട് കുത്തിയിട്ടുള്ളൂ. അപ്പോൾ കാറ്റ് കയറിക്കാണ്ട് കേടാണ്ടല്ലോ കരുതിക്കാണ്ട് അപ്പോൾ ഞാൻ കുറേ നേരം ഇട്ടിട്ടുണ്ട്, കുറച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ മസാലയായിട്ട് വേണ്ടത്. അപ്പോൾ നമ്മൾ ചിക്കൻ മസാല ഇട്ടുകാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യട്ടോ. ഞാനിപ്പോൾ കൈയായിട്ടാണ് കുഴച്ചിട്ടുള്ളത്. നിങ്ങൾക്കാണെങ്കിൽ സ്പൂണായിട്ട് കൈ നീറുന്നുണ്ടെങ്കിൽ സ്പൂണായിട്ട് വേണമെങ്കിൽ ആക്കട്ടോ. അപ്പോൾ നമ്മൾ നന്നായി കുഴച്ച് ഇതാക്കണം കേട്ടോ. മസാലയൊക്കെ കോഴിമേ നല്ലോണം പറ്റി പിടിച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഈ കുഴച്ച് വെച്ച കോഴികൾ നമുക്ക് ഈ എണ്ണ പറഞ്ഞ ഇതിലേക്ക് നമുക്ക് ഇടാം കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ ഇതൊക്കെ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാതും ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമുക്കിതൊന്ന് അടക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ കോഴിയൊക്കെ വെന്ത് നമ്മളൊരു പാത്രത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കോഴി വറുത്ത എണ്ണയ്ക്ക് തന്നെ നമ്മൾ നേരത്തെ ഉള്ളിയൊക്കെ മാറ്റി വെച്ചില്ലേ, അതൊക്കെ നമുക്ക് അയക്കിടാം കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴി ഇതൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഒരു പാകത്ത് വേവൊക്കെ വന്നിട്ടോ. നമുക്ക് മാറ്റി വെച്ച ആ സാധനങ്ങളൊക്കെ ഇതിലേക്ക് ഇടാം കേട്ടോ. തക്കാളി, പച്ചമുളക്, എന്നിട്ട് നമുക്ക് നല്ലോണം വാട്ടിയെടുക്കട്ടോ. അപ്പോൾ അടിയിൽ നമ്മുടെ കോഴിൻ്റെ ചെറുതായിട്ട് പറ്റി പിടിച്ചിട്ടുണ്ട്. നമ്മൾ തക്കാളി വരുമ്പോൾ അതിൻ്റെ വെള്ളമാകുമ്പോൾ കുറച്ചുകൂടി അത് കട്ട പിടിച്ചതൊക്കെ പോകും കേട്ടോ. നമ്മളിതിലേക്ക് ലേശം ഉപ്പിട്ടുകാണ്ട് നമ്മൾ കുറച്ച് നേരം അടച്ച് വെക്കട്ടോ. അപ്പോൾ തന്നെ വെന്തോളൂ കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഉള്ളി ഇഞ്ചി അരച്ചത് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ഇടുക കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടോ. ഇതിലേക്ക് മല്ലിയില, പുതിനയില ഒക്കെ ഇട്ട് കൊടുക്കട്ടെ. നമ്മൾ നേരത്തെ മാറ്റി വെച്ച സാധനങ്ങൾ പറഞ്ഞാണ്ട് കടുത്തുന്നില്ല, അതൊക്കെയാണ് കേട്ടോ ഇതിലേക്ക് ഇടുന്നത്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കട്ടോ.
പിന്നെ ഇതിലേക്ക് മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ടുകാണ്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കട്ടോ. പിന്നെ ലേസ് കൂടിയും കോഴി മസാല ഇടട്ടോ. അത് നമ്മൾ നേരത്തെ ഇട്ടില്ല, വേണമെന്നില്ല, എന്നാലും ഇടട്ടോ. കോഴി മസാല ഇട്ട് കൊടുക്കുക. പിന്നെ കുരുമുളക് ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടോ. പിന്നെ ഇത് ബിരിയാണി മസാല ഇട്ടോ, അതുകൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടോ. ഇനി നമ്മളുടെ മാറ്റി വെച്ച കോഴി ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് ലേശം ഒരു ഗ്ലാസ്സാണ് ഇപ്പോൾ ഞാൻ തൈര് പാർന്നിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടോ. എന്നിട്ട് ലേശം ഉപ്പില്ലെങ്കിൽ ലേശം കൂടി ഉപ്പിട്ട് കൊടുക്കട്ടോ. ഞാൻ ഇപ്പോൾ ഉപ്പില്ലാത്തതുകൊണ്ടാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. നമുക്കിനി ഉപ്പുണ്ടോ നോക്കി നോക്കട്ടോ. ഉപ്പുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചോറ് ഇതിലേക്ക് ഇങ്ങനെ ഭാഗമായിട്ട് ഇട്ട് കൊടുക്കട്ടോ. ഇതിലേക്ക് മുകളിൽ ബാക്കിയുള്ള മല്ലിച്ചപ്പും പുതിനയും പിന്നെ നേരത്തെ നമ്മൾ മാറ്റി വെച്ചില്ല ഉള്ളി വറുത്തെടുത്തില്ല ഉള്ളി അതുകൂടി ഇതിൻ്റെ മേലെ ലേശം ഒഴിച്ച് കൊടുക്കട്ടോ. എണ്ണ ആ ഉള്ളിയൊക്കെ ഇതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കട്ടോ. ഇനി ലാസ്റ്റ് ബാക്കിയുള്ള ഉള്ളി കൂടിയാണ് ഇതിൽ ഞാൻ വിതറുന്നത് കേട്ടോ. പുതിനയിലൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിയിൽ കൂടെ നമ്മൾ പുതിനയിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഇനി മേലെ വേണമെന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ 3 തട്ടായിട്ടാണ് ഇങ്ങനെ ഉള്ളികൾ വിതറിയിരിക്കണം കേട്ടോ. അങ്ങനെ ഡെക്കറേഷൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ മേലെ നേരത്തെ ഉള്ളിൻ്റെ എണ്ണ കൂടി ഇതിന് മുകളിൽ ഫുള്ളായിട്ട് പാർന്നു കൊടുക്കട്ടോ. നമുക്കിതിൻ്റെ മുകളിൽ വെള്ളം വെച്ചിക്കാണ്ട് കാനുള്ള എന്തെങ്കിലും വെച്ചാൽ മതി കേട്ടോ. ഇനി നമ്മളുടെയും ഈ ചോറൊക്കെ വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഒരു മണിക്കൂർ ഇങ്ങനെ നമ്മൾ വേവിച്ച് ഇങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ ചോറൊക്കെ ഒരു പാത്രത്തേക്ക് മാറ്റിക്കാണ്ട് അടിയത്തെ കോഴിയൊക്കെ നമ്മൾ വേറൊരു പാത്രത്തേക്ക് മാറ്റിക്കാണ്ട് ഇപ്പോൾ ചോറൊക്കെ ഇതിലേക്ക് ഇട്ടിക്കാണ്ട് നല്ലോണം മിക്സ് ചെയ്തിക്കാണ്ട് ഈ ഒരു കളറിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ് ഞാനിപ്പോൾ ചോറ് തിന്നാൻ പോവുകയാണ്. അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഇതാക്കണ കണ്ടോ, കോഴിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ 2 പ്രാവശ്യം എടുത്തിട്ടുണ്ട് കേട്ടോ ചോറൊക്കെ. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും വെക്കാനുള്ള ഒരു സിമ്പിൾ ബിരിയാണി വെപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ.